ഫ്രണ്ടിലേക്ക് റോഡ് കാണിക്കും. തിരിയുന്നില്ല. അയ്യോ അവിടെ റൈറ്റ് ഇടിയുന്നുണ്ട്. റൈറ്റ് കൂട്ടല്ലേ അവിടെ അടി തള്ളിപ്പോണ്ടോ? ഇവിടെ അടി തള്ളുന്നുണ്ട്. ഈ റോഡ് ഇപ്പൊ തള്ളിപ്പോയി. ഇതിൻ്റെ ഉള്ളിൽ പൊത്താ ഇവിടെ ഇടിഞ്ഞിട്ടായി. ബസ്സും കിടന്നോ? ബസ്സിലൊന്നല്ല. മുകളിലേക്കുണ്ട്. എവിടെ? ഇല്ല, നിങ്ങൾക്ക് എങ്ങോട്ടാ പോണ്ടേ? വണ്ടി എങ്ങനെ വന്നേ? പടിഞ്ഞാറത്തെ ഭാഗത്തേക്ക് ഇപ്പൊ ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കയറി തുടങ്ങി. സാർ എവിടെ എത്തി? 10-ലെത്തി. ഓക്കെ, 10-ലേക്ക്.